ഈ കഴിഞ്ഞ ദിവസം പ്രസ് ക്ലബിൽ നടന്ന മുഖാമുഖം പരിപാടിയിൽ SFI KSU സംഘർഷം തമ്മിൽ അത് സംബന്ധിച്ച് നിങ്ങൾ സ്ഥാനാർത്ഥികൾ രണ്ടുപേരും തമ്മിൽ തർക്കങ്ങൾ നടന്നിരുന്നു. SFIയുടെ അല്ലെങ്കിൽ SFIയെ ന്യായീകരിച്ചുകൊണ്ടാണ് തോമസ് ഐസക് സംസാരിച്ചത്. സ്വാഭാവികമായും KSUവിനെ ന്യായീകരിച്ചുകൊണ്ട് അംഗം സംസാരിച്ചു. ഇന്നിപ്പോൾ SFIയുടെ സംസ്ഥാന സെക്രട്ടറി ആർഷോയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് വരുന്നു, ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വരുന്നു, താങ്കൾ ഇത്രയും മണിക്കൂറായിട്ടും മറുപടി കൊടുക്കില്ല എന്നുള്ളതാണ്. ഏറ്റവും കൂടുതൽ താങ്കൾ മറുപടി കൊടുക്കുകയും ചെയ്തു, ഫേസ്ബുക്ക് പോസ്റ്റിനകത്ത് മറുപടിയുണ്ട്. എന്താണ് ഈ വിഷയത്തിൽ അങ്ങയുടെ ഒരു മറുപടി? അല്ല, ഈ ആർഷോ എന്ന് പറഞ്ഞ ആൾ 43 ക്രിമിനൽ കേസിലെ പ്രതിയാണ്. അദ്ദേഹമാണ് ഈ ഇത്തരം കാര്യങ്ങളിൽ പ്രതികരണം വേണമെന്ന് പറയുന്നത്. നമ്മൾ വിഷ്വൽ മീഡിയയിൽ കണ്ട ഒരു ദൃശ്യമുണ്ട്. മഹാത്മാഗാന്ധി സർവകലാശാലയിൽ AESF ജില്ലാ നേതാവായ ഒരു വനിതയെ പുറത്തുനിന്ന് ചവിട്ടി വീഴ്ത്തുന്ന ഒരു നേതാവിൻ്റെ പടം നമ്മൾ വിഷ്വൽ മീഡിയയിൽ കണ്ടിട്ടുണ്ട്. അതാണ് ഈ ആർഷോ. 43 ക്രിമിനൽ കേസുകൾ, ഇങ്ങനെയുള്ളവരെയാണ് വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൻ്റെ തലപ്പത്ത് വെച്ച് ഈ ക്യാമ്പസുകളെ മുഴുവൻ കൊലക്കളമാക്കുന്നത്. ഇവിടെ സിദ്ധാർത്ഥ് എന്ന് പറഞ്ഞൊരു കുട്ടിയുടെ മരണം നടന്നു, ദാരുണമായ മരണമാണ്. അതേക്കുറിച്ച് ഒരു അക്ഷരമിണ്ടാത്ത ഈ ജില്ല എന്നുള്ള മന്ത്രിയാണ് ഇന്നിപ്പം SFIക്കാരെ ഈ കൊലയാളികളെ വെള്ള പൂശാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്നത്. വളരെ ലജ്ജാകരമെന്ന് മാത്രമേ പറയാനുള്ളൂ. തോമസ് ഐസക് പറഞ്ഞ ഒരു കാര്യം, എത്ര KSU പ്രവർത്തകർ SFI പ്രവർത്തകരാൽ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതായിരുന്നു. ആ ഒരു വിഷയത്തിലാണ് ഇപ്പോൾ ഇടത് സൈബർ ഇടങ്ങളിൽ വലിയ വിമർശനങ്ങൾ അങ്ങേക്കെതിരെ വരുന്നത്. ആ ഒരു വിഷയത്തിൽ അങ്ങ് ആലോചിച്ച് തന്നെയായിരുന്നു പ്രസ് ക്ലബ്ബിൽ ഒരു മറുപടി പറഞ്ഞത്, ലിസ്റ്റ് ഉടൻ പ്രസിദ്ധീകരിക്കും അല്ലെങ്കിൽ കാണിക്കുമെന്നല്ലോ? ഞാൻ പ്രസ് ക്ലബ്ബിൽ പറഞ്ഞതനുസരിച്ച് ഞാൻ ഇന്ന് ഫേസ്ബുക്കിൽ അത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽഡ് ആയിട്ട് എൻ്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് മരിച്ചത് മാത്രമല്ല, ജീവച്ഛവങ്ങളായി ജീവിക്കുന്ന 10,000 KSU പ്രവർത്തകർ ഇന്ന് ഈ നാട്ടിലുണ്ട്. ക്യാമ്പസുകൾ നടക്കുന്ന എന്താ, മയക്കുമരുന്ന് മാഫിയയുടെ വിളയാട്ടമല്ലേ? ആരാണ് ഈ മയക്കുമരുന്ന് മാഫിയയുടെ കാര്യസ്ഥന്മാർ? ഭരണകക്ഷി തന്നെയല്ലേ? പോലീസിൻ്റെ ഒത്താശയോടെ ക്യാമ്പസുകളെ മുഴുവൻ മയക്കുമരുന്ന് കേന്ദ്രങ്ങളാക്കി മാറ്റി അതിനടിമകളാകാത്ത കുട്ടികളെ ക്രൂരമായി മർദ്ദിക്കുകയല്ലേ? ലോക്സഭാ തെരഞ്ഞെടുപ്പ് പോലെ അതീവ പ്രാധാന്യമുള്ള ഒരു തെരഞ്ഞെടുപ്പിൽ ഇത്തരം കലാലയ വിഷയങ്ങൾ പ്രധാന പ്രചരണ വിഷയമായി മാറുന്നതിൽ അങ്ങയുടെ ഒരു അഭിപ്രായം എന്താണ്? നാട്ടിലെ സംഭവവാസങ്ങൾ സ്വാഭാവികമായ ഒരു തെരഞ്ഞെടുപ്പിൽ ചർച്ചയ്ക്ക് പ്രതിഫലിക്കുമല്ലോ. ഒരു വളരെ സമർത്ഥനായ ഒരു വിദ്യാർത്ഥി അവനെ 8 പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ എല്ലാ വർഷവും അവൻ്റെ അമ്മയെ പൊങ്കാല മഹോത്സവത്തിന് അവനാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ അമ്മയെ ഒരു ഉത്സവത്തിന് കൊണ്ടുപോകാൻ വേണ്ടി നാട്ടിലോട്ട് പോന്നയാളെ നിനക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ തിരിച്ചു വരണമെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തി 3 നഗ്നനാക്കി കെട്ടിയിട്ട് മർദ്ദിച്ച് ഒരുള്ളി വെള്ളം പോലും കൊടുക്കാതെ മരിച്ചു എന്ന് കഴിഞ്ഞ് കെട്ടിത്തൂക്കിക്കൊന്ന നരാധവന്മാരെ വെള്ള പോച്ചിറക്കിയിരിക്കുന്ന ഇവരെ ജനം കൈകാര്യം ചെയ്യും, യാതൊരു സംശയവുമുണ്ട്? കഴിഞ്ഞ തവണത്തേക്കാൾ ഭൂരിപക്ഷമാണ് ഇപ്രാവശ്യം പ്രതീക്ഷിക്കുന്നത്? ഉറപ്പായിട്ടും, കാരണം ജനങ്ങളുടെ പ്രതികരണം അത്ര ശക്തമാണ്. UDF ഒറ്റക്കെട്ടാണ്? UDF ഒറ്റക്കെട്ടാണ്. ഇപ്പോൾ VM സുധീരനാണ് റാന്നിയിൽ അങ്ങയുടെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തത്. അദ്ദേഹവും വിജയപ്രതീക്ഷയാണ് പുലർത്തുന്നത്. അതെ, 20-ൽ 20 സീറ്റും നേടും, അങ്ങനെയാണ് VM സുധീരൻ പറഞ്ഞത്. ഉറപ്പായിട്ടും. UDF സ്ഥാനാർത്ഥി ആന്റോ ആന്റണിയുടെ പ്രതികരണമാണ് കേട്ടത്. 19 ലോക്സഭാ മണ്ഡലത്തിൽ ഇക്കുറി വിജയം ആവർത്തിക്കുമെന്നാണ് ആന്റോ ആന്റണി വ്യക്തമാക്കിയിരിക്കുന്നത്. ഒപ്പം കഴിഞ്ഞ ദിവസം 19 പ്രസ് ക്ലബ്ബിൽ നടന്ന സംവാദ പരിപാടിയിൽ അന്ന് ഇടതുപക്ഷം എങ്ങനെയാണോ തന്റെ വാദഗതികളെ എതിർത്തത് അതിനുള്ള മറുപടിയും താൻ കൃത്യമായി നൽകിയിട്ടുണ്ടെന്നും ആന്റോ ആന്റണി പറയുന്നു. വീഡിയോ ജേണലിസ്റ്റ് അജി കുടുംബം. റിപ്പോർട്ടർ പ്രവീൺ പുരുഷോത്തമൻ, ഇൻ റിപ്പോർട്ടർ, പത്തനംതിട്ട.